2014 കോഴിക്കോട് ജില്ലയിലെ എൽ ഡി റാങ്ക് ലിസ്റ്റ് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. അതേപോലെ ആ വർഷം തന്നെ നടന്ന എസ് ഐ ടെസ്റ്റില് 10th റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ജോലിക്ക് പോവാൻ ചേച്ചി സമ്മതിച്ചില്ല. അപ്പൊ എന്താ വെച്ചാല് ചേച്ചിയും അനിയത്തിയും പോലീസുകാരായി. അന്ന് പറഞ്ഞ എസ് ഐ പോലീസ് കുറച്ച് റിസ്ക് ആണ് എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷെ ഇന്ന് ഇവര് രണ്ടുപേരും പോലീസുകാരായി. സല്യൂട്ട് ചെയ്യേണ്ടി വരും. എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് എന്നെ സല്യൂട്ട് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കും. പേടിയുടെ പേര് പോലീസ് സ്റ്റേഷനിൽ അതായിരിക്കും ചിലപ്പോ കാരണം. ഒരു ജോലി കിട്ടിയ ശേഷം മതി വിവാഹം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു. വീട്ടുകാരും അതിനെ സപ്പോർട്ട് ചെയ്തു. ഇത് തന്നെയാണ് ഞാൻ അനിയത്തിനോട് പറഞ്ഞത്, ജോലി ആദ്യം ജോലി നേടണം, ജോലി നേടിയാലേ വിവാഹം കഴിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് പഠിച്ചത്. ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പ്രചോദനമേകിയ മൂന്ന് സഹോദരിമാരെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതിൽ ഷിൽന എൻ്റെ കൂടെ പഠിച്ച ആളാണ് ഡിഗ്രിക്ക്. അപ്പോൾ ഷിൽനയും ഷിൽനയുടെ സഹോദരിമാരും യാതൊരുവിധ സർവീസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എന്നിട്ടും അവർ സർക്കാർ ജോലിയിലേക്ക് എത്തി എന്നുള്ളത് വളരെ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്രവാർത്ത ഞാൻ കണ്ട സമയത്ത് തന്നെ എനിക്ക് വളരെയധികം എന്താണ് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. പി എസ് സി നോക്കിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം പ്രചോദനമാകുന്നൊരു വാർത്തയാണെന്ന് എനിക്ക് ആദ്യം ഒരു തോന്നലുണ്ടായിരുന്നു ഇത്. പക്ഷേ ഞാനത് വായിച്ചു നോക്കുമ്പോഴാണ് ഷിൽനയാണെന്നുള്ള കാര്യം അറിയുന്നത്. ഇവർ മൂന്ന് പേരും, അതിൽ രണ്ടാമത്തെ ആളാണ് ആദ്യ സർക്കാർ സർവീസിലേക്ക് എത്തിയത്. അവർ മറ്റു രണ്ടുപേരെയും എത്തിക്കുന്നതിൽ മുൻകൈയെടുത്തു. അതേപോലെ തന്നെ മൂത്ത ആളായിട്ടുള്ള ഷിൽനയും ആ ജോലി വേണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഞാനിപ്പോൾ വീട്ടമ്മമാരോടൊക്കെ പറയുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വിഭാഗക്കാർ ശരിക്കും ഇവിടെ വരുന്നുണ്ട്. ഒന്ന് ഷിൽനയുടെ കാര്യം, അവൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ജോലിയിലേക്ക് എത്തുന്നത്. ബാക്കി രണ്ടുപേരും കല്യാണത്തിന് മുമ്പേ ആണ്. അപ്പോൾ ഇന്ന് രണ്ട് വിഭാഗക്കാർക്കും പ്രചോദനമാകുന്ന സാധനം ഈ കുടുംബത്തിൽ തന്നെ കിടക്കുന്നുണ്ട്. ആ ഒരു സംഭവം നിങ്ങൾ ഇവരുടെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ശിരസാവഹിച്ചുകൊണ്ട് മുന്നേറുക, എല്ലാവരും വിജയത്തിലേക്ക് എത്തുക. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. എൻ്റെ പേര് ഷിൽന, എൻ്റെ വീട് ഉള്ളേരിയാണ്. ഞാനിപ്പോൾ ചേവാർ പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്യുകയാണ്. ഇതെൻ്റെ അനിയത്തിയാണ്. പിന്നെ ഇവൾ കാരണമാണ് എനിക്ക് ജോലി കിട്ടിയത്. ആരും ഇവൾ പഠിച്ച് ജോലി കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ജോലിയിലേക്ക് വരണം എന്നുള്ളൊരു, ജോലി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്. ആ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നാലും കിട്ടിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കഷ്ടപ്പെട്ട് പഠിച്ച്, പിന്നെ അതായത് ഇവള് എം എസ് സിക്ക് പോകണമെന്ന് ഇവളെ താല്പര്യം, എല്ലാവരും എം എസ് സിക്ക് പോകാൻ പറഞ്ഞ് ഞാനും പോകുന്നു പറഞ്ഞു. പക്ഷേ ഞാനും എൻ്റെ ഹസ്ബൻഡ് എം എസ് സി കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന ടൈമായിരുന്നു. അതുകൊണ്ടല്ലേ നമുക്കറിയാം എം എസ് സി കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വെറുതെ കുറച്ച് ക്ലാസ്സൊക്കെ എടുക്കാമെന്ന്. അങ്ങനെ ഇവിടെ പിടിച്ചുകൊണ്ട് ഒരു സംഘം ചേർത്തു, ഒരു രണ്ട് കൊല്ലം പഠിച്ചിട്ടുണ്ടോ, അപ്പോഴത്തേക്കന്നെ ജോലി കിട്ടി. അതിനുശേഷമാണ് എനിക്കും ജോലി കിട്ടണം എന്നൊക്കെ തോന്നാൻ കാരണം. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ അച്ഛനും അമ്മയും പറയുമായിരുന്നു ജോലി എന്തായാലും വാങ്ങണമെന്ന്. ഞാൻ ക്ലാസ്സൊക്കെ എടുക്കാൻ പോയായിരുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും വിളിച്ചിട്ട് പറയും, നീ ക്ലാസ്സൊക്കെ നിർത്ത്, എവിടെയെങ്കിലും ഒരു പോയി പഠിക്കുക, എന്നിട്ട് ഒരു ജോലി വാങ്ങുമെന്ന് പറയായിരുന്നു. പോലീസാണെന്നുള്ള എൻ്റെ ചെറുപ്പത്തിലുള്ള ആഗ്രഹമായിരുന്നു. ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്നൊക്കെ എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കാൻ ഞാൻ ആദ്യം പറയുക പോലീസാവുന്നതായിരുന്നു. അത് എന്താണെന്ന് അറിയാതായി സിനിമയിലൊക്കെ കണ്ടിട്ടായിരിക്കും ഞാനങ്ങനെ പറയുന്നത്. പക്ഷെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ എന്നെയൊക്കെ ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും കരാട്ടയ്ക്കൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ നേടിയിരുന്നു. അനിയത്തിമാരും പോയിരുന്നു, പക്ഷെ അവർ പിന്നെ അത്രയൊന്നും എത്തിയിട്ടില്ല, അവർ നിർത്തി കഴിഞ്ഞു. പക്ഷെ ഞാൻ ബ്ലാക്ക് ബെൽറ്റ് വരെ എങ്ങനെയല്ലേ എത്തി. പിന്നെ അതുകൊണ്ടായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ പോലീസിനോട് എന്തോ താല്പര്യം, അതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ വേഗം കിട്ടാൻ കാരണമായി. പിന്നെ പഠിക്കുക, പി എസ് സിക്ക് പഠിക്കുന്ന ഒരു സെൻറ്ററിൽ പോയി പഠിച്ചു ഞാൻ. പക്ഷേ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു കൂടുതൽ, ആ ടൈമിലൊക്കെ കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. പിന്നെ നോട്ടുകൾ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ട് പഠിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ ജോലിയിലേക്ക് വന്നത്. ഞാനൊരു വീട്ടമ്മയായ ശേഷമാണ് എനിക്ക് ജോലി കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് വീട്ടമ്മമാരോട് പറയാനുള്ളത്, വിവാഹം കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പഠിക്കണ്ട, മക്കളെ നോക്കി നിൽക്കുക, ഭർത്താവ് കൊണ്ടുവരുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് ഇൻഡിപെൻഡൻ്റായി നിൽക്കണമെങ്കിൽ നമ്മളെടുത്ത് ജോലി വേണം. അപ്പോൾ നമുക്കത് പഠിക്കണം, ജോലി കിട്ടണം എന്നുള്ളൊരു വിചാരം വേണം. വെറുതെ ഇങ്ങനെ പഠിച്ച് കുറച്ച് പഠിക്കുക, നിർത്തിക്കളയുക, അതല്ല. നമുക്ക് കിട്ടുന്നവരെ നമ്മൾ എങ്ങനെയെങ്കിലും പഠിക്കണം, പഠിച്ച് നേടിയെടുക്കണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതായത് എനിക്ക് ജോലി കിട്ടുന്നതിന് മുന്നേ ജോലി കിട്ടിയതിന് ശേഷവും ആൾക്കാരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വ്യത്യാസമായിരുന്നു. അതായത് നമുക്ക് ജോലി കിട്ടുന്നതിന് മുന്നേ എന്തേ, നമുക്കൊരു നാട്ടിലായാലും ഒരു അത്ര ഒരു വില ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കയ്യിലൊരു സർക്കാർ ജോലി ഉണ്ടെങ്കിൽ അതൊരു വേറൊരു ഇത് തന്നെ, ആൾക്കാരുടെ പോകുന്നവരെ നമുക്ക് ഒരു പവർ തന്നെയാണ്. പിന്നെ നമ്മുടെ കയ്യിലൊരു 10 രൂപ ഉണ്ടെങ്കിൽ അതൊരു നമുക്ക് നമ്മളെ വീട്ടിൽ കൊടുക്കണമെങ്കിൽ നമുക്ക് ആരോട് ചോദിക്കണ്ട, നമ്മുടെ ഹസ്ബൻഡിനോട് ചോദിക്കണ്ട. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാം. എൻ്റെ പേര് ലിൻഷ.
കോഴിക്കോട് ജില്ലയിലെ ഉള്ളേരിയാണ് സ്വദേശം. കേരള സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ഹസ്ബൻഡ് നിർദ്ദയർ, പയമ്പ്ര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവോളജി അധ്യാപകനാണ്. ഞങ്ങൾ മൂന്ന് സഹോദരിമാരിൽ എനിക്കാണ് ആദ്യം ജോലി കിട്ടിയത്. ഞാൻ പി എസ് സിയിലേക്ക് എത്തിപ്പെട്ടതെന്ന് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞ് ഇനി എന്തെന്നുള്ളൊരു ചോദ്യം വന്നപ്പം ഫാമിലിയിൽ ഡിസ്കസ് ചെയ്തപ്പം ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും അനീഷേട്ടനുമാണ് പറഞ്ഞത് അടുത്തത് പി എസ് സിക്ക് പോകാം. എനിക്ക് എം എസ് സിക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം, ചെറിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഫ്രണ്ട്സൊക്കെ എം എസ് സിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അവരുടെ കൂടെ എം എസ് സിക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ നിർബന്ധമായിരുന്നു പി എസ് സിക്ക് പോകണം എന്നുള്ളത്. അങ്ങനെ പി എസ് സി എന്താണ്, പി എസ് സി എക്സാം എങ്ങനെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു കോച്ചിങ് സെൻ്ററിൽ കൊണ്ട് ചേർത്തു. പി എസ് സി ക്ലാസ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ചേർന്നിട്ട് കമ്പൈൻ സ്റ്റഡി നടത്തുമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു പഠന രീതി വെച്ചാൽ ആദ്യം സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ അതിൽ ഒരു ടോപ്പിക് എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിൽ കിട്ടുന്ന മാക്സിമം ഡീറ്റെയിൽസ് ശേഖരിക്കും. അന്ന് ഇന്നത്തെ പോലെ യൂട്യൂബ് ക്ലാസ്സോ ഓൺലൈൻ ക്ലാസ്സോ ഒന്നും ഇല്ല. അപ്പോൾ നമുക്ക് ആകെ കിട്ടുന്നത് ഗൈഡുകളാണ്. അപ്പോൾ മാക്സിമം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഗൈഡും വെച്ചിട്ട് അതിൽ നിന്ന് ആ ടോപ്പിക്ക് റിലേറ്റഡ് പോയിന്റ്സ് ഉണ്ടാക്കിയിട്ട് നോട്ട്സ് ആക്കും. പിന്നെ വരുന്ന എക്സാമിനൊക്കെ ഈ നോട്ട്സ് മാത്രം നോക്കിയാൽ മതി. ഇങ്ങനെയായിരുന്നു ഞങ്ങളെ പഠന രീതി. ഏകദേശം ഒരു 15 ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യം വന്നത് സപ്ലി ലിസ്റ്റിലായിരുന്നു. അത് കോച്ചിങ് തുടങ്ങി 3 വന്ന ലിസ്റ്റാണ്. അതിൽ വന്നപ്പോൾ പക്ഷേ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയി. എനിക്ക് 3 കൊണ്ട് സപ്ലിയിലെങ്കിലും എത്താൻ പറ്റിയല്ലോ എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതിനുശേഷം എഴുതിയ എല്ലാ ലിസ്റ്റിലും മെയിൻ ലിസ്റ്റിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ 23 വയസ്സിലാണ് ഞാൻ സർവീസിൽ കയറിയത്. KSRTC കണ്ടക്ടറായിട്ടാണ് ജോയിൻ ചെയ്തത്. ഒരു 1.5 അവിടെ ജോലി ചെയ്തു. അതിനുശേഷം KSRTC ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് മാറി. പിന്നെ അവിടുന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് പോയി. സെക്രട്ടേറിയറ്റിന് മ്യൂച്വൽ ട്രാൻസ്ഫർ വാങ്ങിയിട്ടാണ് ഇപ്പം ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിയത്. ചെറിയ പ്രായത്തിൽ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ജോലി നേടണം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞങ്ങൾ 3 പെൺകുട്ടികളാണ്, അച്ഛനും അമ്മയ്ക്കും സപ്പോർട്ടായിട്ട് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അതിപ്പോൾ സാധിച്ചു. ഒരു ജോലി കിട്ടിയ ശേഷം മതി വിവാഹം എന്നുള്ളത് എൻ്റെ തീരുമാനമായിരുന്നു. വീട്ടുകാരും അതിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ നമ്മളങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർ, സുഹൃത്തുക്കളോ ബന്ധുക്കളോ നാട്ടുകാരോ, അവരുടെ ഭാഗത്തു നിന്ന് പല ക്വസ്റ്റ്യൻസും വരും. ആദ്യം വിവാഹം, അത് കഴിഞ്ഞിട്ട് പോരെ എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു ജോലി നേടുക. നമ്മൾ പെൺകുട്ടികൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റും. ഇത് തന്നെയാണ് ഞാൻ അനിയത്തിനോട് പറഞ്ഞത്. ജോലി ആദ്യം ജോലി നേടണം, ജോലി നേടിയാലേ വിവാഹം കഴിപ്പിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശേഷമാണ് പഠിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം ചേച്ചിക്ക് കിട്ടിയ പോലെ ചേച്ചിക്ക് ഭർത്താവും വീട്ടുകാരും സപ്പോർട്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടണം എന്നില്ല, എല്ലാവർക്കും ആ സാഹചര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം കല്യാണത്തിന് മുൻപ് പഠിച്ച് ജോലി നേടിയാൽ അത്രയും നല്ലത്. എൻ്റെ പേര് ലിസ്ന. പി എസ് സി എടുത്ത് പബ്ലിഷ് ചെയ്ത വുമൻ CPO റാങ്ക് ലിസ്റ്റിൽ 5 റാങ്ക് നേടാൻ പറ്റി. വളരെ സന്തോഷമുണ്ട് ഈ ഒരു നേട്ടം കൈവരിക്കാൻ പറ്റിയതിന്. എൻ്റെ ചേച്ചിമാരാണ് എനിക്ക് പി എസ് സിയിലേക്കുള്ള വഴി കാണിച്ചു തന്നത്. അവർ തന്നെയാണ് ഇൻസ്പിറേഷൻ. അവരുടെ പഠന രീതികളും ഒക്കെ എനിക്ക് നന്നായി നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ പഠനത്തെ. ചേച്ചിമാർക്ക് 2 ജോലി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിലും എല്ലാവരുടെ ഇടയിൽ എനിക്കും ഒരു ജോലി വേണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ളത് കാര്യമായിരുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ള ആഗ്രഹമായിരുന്നു എനിക്കും കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് പി എസ് സിയിലേക്ക് വരണം എന്നായിരുന്നു ആഗ്രഹം. കാരണം ഞാൻ +2 പഠിക്കുന്ന ടൈമിൽ, സ്കൂൾ കാലഘട്ടത്തിലെ ഞാൻ കേൾക്കുന്നത് പി എസ് സി എന്നാണ്. ചേച്ചിമാർ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആണല്ലോ കാണുന്നത്. ഇവർ പല റാങ്ക് ലിസ്റ്റുകളിലായിട്ട് വരുന്നു, ജോലിയിലേക്ക് വരുന്നു, ഇഷ്ടമുള്ള ജോലിയിലേക്ക് മാറി മാറി പോകുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം വന്നു ജോലി വേണം, പഠിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. നേരെ പോയിട്ട് ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് പോയ ടൈമിൽ ഡിഗ്രി ലെവൽ എക്സാംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബിഗിനർ എന്ന നിലയിൽ ചെന്ന ഉടനെ തന്നെ തുമ്പീനെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെയായിരുന്നു. ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നി, എനിക്ക് ടെൻഷനായി. വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, പി എസ് സി ഭയങ്കര ടഫാണ് എന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. എൻ്റെ ടെൻഷനൊക്കെ ഈ ചേച്ചിമാർ തന്നെയാണ് മാറ്റി തന്നത്. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു, പറഞ്ഞു പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പി എസ് സി പിന്നെ കാര്യമായിട്ട് നോക്കാൻ തുടങ്ങി. ഫ്രണ്ട്സുമായിട്ടൊക്കെ വാട്സപ്പിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ
പഠിക്കാൻ തുടങ്ങി, ക്വസ്റ്റ്യൻസ് ഇടുക അങ്ങനെയായിരുന്നു. പിന്നെ പറഞ്ഞു കമ്പൈൻ സ്റ്റഡി ഒന്നും എനിക്ക് അധികം പറ്റിയിട്ടില്ല ചെയ്യാന്. അപ്പോൾ ചേച്ചിമാരുടെ രീതിയിൽ അവര് കൂടുതലായിട്ട് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു നടത്തിയത്. എനിക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കൊറോണ ആയാലും എന്തായാലും പ്രതിസന്ധി നേരിടണമല്ലോ. അങ്ങനെ പി എസ് സിന്റെ പുതിയ രീതിയിലേക്ക് വന്നപ്പോൾ ഞങ്ങളും അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തു. ആദ്യമായിട്ട് എൽ ഡി സി ആയിരുന്നു. എൽ ഡി സി എക്സാം എഴുതുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷെ ടെൻഷൻ ഉണ്ടായിരുന്നു നന്നായിട്ട്. ആദ്യത്തെ എക്സാം ആണല്ലോ, പുതിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എക്സാം എഴുതുന്ന ടൈമിലും ടെൻഷൻ ആയിരുന്നു. കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയില്ല, പഠിച്ചിട്ടുണ്ട് പക്ഷെ ടെൻഷൻ ആയിരുന്നു. എക്സാം എഴുതി കഴിഞ്ഞ് വീട്ടിലെത്തി മാർക്കെല്ലാം കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് വലിയ കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, പ്രിലിംസ് കിട്ടുന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നു. മെയിൻസ് എഴുതി, പക്ഷേ മെയിൻ ലിസ്റ്റിൽ കയറാൻ പറ്റിയില്ല. 0.3 മാർക്കിനാണ് എനിക്ക് മെയിൻ ലിസ്റ്റിൽ നിന്ന് പുറത്തായത്. കോൺഫിഡൻസ് പക്ഷേ അത് കൂട്ടുകയാണ് ചെയ്തത്. ടെൻഷൻ, അത്രയും ടെൻഷൻ അടിച്ച് എഴുതി എക്സാമിലും. സപ്ലിയിലാണെങ്കിൽ വരാൻ പറ്റിയല്ലോ, ആദ്യത്തെ ലിസ്റ്റാണ്, അപ്പോൾ അതിൽ വന്നല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്തത് വരുന്നത് 3 മാസം കഴിഞ്ഞാൽ പ്ലസ് ടു മെയിൻസ് എക്സാം ഉണ്ട്, CPO ഒക്കെ വരുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ച് നേടണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് പഠിച്ചു, സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ അത് തന്നെ എടുത്ത് പഠിച്ചു, കുറേ റിവിഷൻ ചെയ്ത് പഠിച്ചു. അങ്ങനെ അതിൻ്റെ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നു, എനിക്കിത് കിട്ടുന്നുള്ള ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് പോലീസിൻ്റെ, ഞങ്ങൾക്ക് സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ടിലെ ആൾക്കാരാണ് ഞങ്ങൾ, ഞാൻ ജിംനാസ്റ്റിക് നാഷണൽ പ്ലെയറാണ്. അപ്പോൾ അതൊക്കെ തന്നെ അച്ഛനും അമ്മയും ഞങ്ങളെ ചെറുപ്പം തൊട്ടേ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും, ഞങ്ങൾ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും പഠന കാര്യങ്ങളിലായാലും എല്ലാ കാര്യത്തിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. ഞങ്ങൾക്ക് ഫിസിക്കലൊക്കെ CPOൻ്റെ ഫിസിക്കലായാലും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്തു, CPO റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്ക് നേടാൻ പറ്റി. ഇയാളോട് പറയാനുള്ളത്, അതായത് ഈ ഒരു റാങ്ക് കിട്ടിയും ചിട്ട് ഇതിൽ നിർത്തരുത്, അതായത് ഒരു ജോലി കിട്ടിയും ചിട്ട് അവിടെ നമ്മൾ നിർത്തരുത്. പിന്നെ ഇനി നന്നായിട്ട് പഠിക്കുക, അതായത് ഇവളെക്കാളും നല്ലൊരു ജോലി വാങ്ങുക. ഇനി യൂണിവേഴ്സിറ്റി ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പം നല്ലൊരു റാങ്ക് വാങ്ങാം. അതെ, എൻ്റെ പ്രിപ്പറേഷൻ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇനിയും അടുത്ത മാസങ്ങളിലായിട്ട് നല്ല ഒരുപാട് പോസ്റ്റിലേക്ക് എക്സാംസ് വരുന്നുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പോലെയുള്ള എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ 2024 LDC പോലെയുള്ള എക്സാംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക, കൂട്ടത്തിൽ ഞാനും ചെയ്യുന്നുണ്ട്. നല്ല ഉയരങ്ങളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.